തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് വാർത്തകളിലേക്ക് പോകാം. പാലക്കാട് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് നടക്കും. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോയും ഇന്നുണ്ട്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ഉച്ചയ്ക്ക് ശേഷം കണ്ണാടി പഞ്ചായത്തിൽ പര്യടനം നടത്തും. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്ന കാര്യത്തിൽ അൻവറിന്റെ തീരുമാനം കാത്തിരിക്കുകയാണ് യു ഡി എഫ് ക്യാമ്പ്. പാലക്കാട് നിന്നും വി വി അരുണും ജി ശ്രീജിത്തും ചേരുന്നു. ആദ്യം അരുണിലേക്ക്. അരുൺ, വെരി ഗുഡ് മോർണിംഗ്. പാലക്കാട് അതിന്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തുടങ്ങുന്നു, അപ്പം റോഡ് ഷോ ഒക്കെ ഉണ്ടെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഏത് സമയത്താണ് ആരംഭിക്കുക? എങ്ങനെയാണ് സമയക്രമം? അശ്വതി, പാലക്കാട് കൊടും ചൂടിന്റെ നാടാണ്. പക്ഷേ ഇപ്പോൾ പാലക്കാട് ചെറിയ മഴയുണ്ട്. ആ മഴ ചൂടിന് ചെറിയൊരു ശമനമുണ്ടാക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് ചൂട് ഒട്ടും കുറയില്ല. ഓരോ ദിവസവും ഓരോ നിമിഷവും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ചൂട് കൂടുകയാണ്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ആയിക്കഴിഞ്ഞു. മൂന്നുപേരും അതിന്റെ ഫുൾ സ്വിംഗിലേക്ക് പ്രചരണം കൊണ്ടുപോയി കഴിഞ്ഞു. ആ പ്രചരണ വിശദാംശങ്ങളൊക്കെ ശ്രീജിത്ത് പറയും. ഏതായാലും നിരവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ചർച്ച ചെയ്യാനുണ്ട്. അല്പസമയം മുമ്പ് ഞാൻ യു ഡി എഫിന്റെ ഇവിടുത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടുമായി സംസാരിച്ചു. രാഹുൽ പറയുന്നത് പ്രചരണ വിഷയങ്ങൾ ഇതൊന്നുമല്ല, ഇപ്പോൾ ഈ ഡീലുകളുടെ കാലമാണ്. ഡീലുകൾ, പലതരം ഡീലുകൾ, ഈ സി പി എമ്മും കോൺഗ്രസുമായി ഡീലുണ്ടെന്ന ആരോപണം, സി പി എമ്മും ബി ജെ പിയുമായി ഡീലുണ്ടെന്ന ആരോപണം, കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് ഡീലെന്ന ആരോപണം, അങ്ങനെ പലതരം ഡീലുകളുടെ കാലമാണ്. ആ ഡീലുകളാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇന്ന് കോൺഗ്രസിന്റെ കൺവെൻഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായും നേതാക്കളെല്ലാം ഇവിടേക്ക് വരുന്നുണ്ട്. സി പി എം കഴിഞ്ഞ ദിവസം തന്നെ സരിൻ ബ്രോയെ ഏറ്റെടുത്തുകൊണ്ട്, അത് പാർട്ടി മാത്രമല്ല പ്രവർത്തകർ കൂടി സരിൻ ബ്രോയെ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രചരണം, സരിൻ സഖാബ് എന്നതിന് അപ്പുറത്തേക്ക് കൂടുതലായി സരിൻ ബ്രോ എന്ന് സരിനെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് സി പി എം കടക്കുന്നു. കൃഷ്ണകുമാറിനെ പാലക്കാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പാലക്കാട്ടെ അത്രയധികം ജനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന നേതാവാണ് ബി ജെ പിയുടെ. അവർക്ക് ഇവിടെ ഫീൽഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മികച്ച സ്ഥാനാർത്ഥികൾ ഒരാൾ തന്നെ കൃഷ്ണകുമാർ. അങ്ങനെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ, ഈ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകിച്ചും യു ഡി എഫിന് ഒരു പരിധിവരെ എൽ ഡി എഫിനും ഒക്കെ ഭീഷണിയായിക്കൊണ്ട് ഡി എം കെയുടെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി മിൻഹാജ് ഇവിടെയുണ്ട്. മിൻഹാജിന്റെ സ്ഥാനാർത്ഥി പിൻവലിക്കാൻ അൻവറിനെ ആദ്യമൊക്കെ ആ രീതിയിൽ അടുപ്പിക്കാറുന്ന കോൺഗ്രസ് യു ഡി എഫ് ഇപ്പോൾ അൻവറുമായി സന്ധി സംഭാഷണങ്ങൾക്ക് ഇറങ്ങിയിരിക്കുന്നു. അവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ അൻവറുമായി സംസാരിച്ചു, കെ പി സി നേതാക്കൾ സംസാരിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. മിൻഹാജിന് ഏത് വിധേനയും പിൻവലിപ്പിക്കുക, അവിടെ ഭരണവിരുദ്ധ വോട്ടുകൾ, സി പി എം ഇടതുവിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകാതിരിക്കാനുള്ള നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ മിൻഹാജിന്റെ സ്ഥാനാർത്ഥി പിൻവലിക്കൽ ഇതുവരെയും ആ രീതിയിൽ തീരുമാനമായിട്ട് അത്തരം ചർച്ചകൾ പുരോഗമിക്കുന്നു. അങ്ങനെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് അപ്പുറത്തേക്ക് മറ്റൊരു സ്ഥാനാർത്ഥി കൂടി പാലക്കാടിന്റെ ഭാഗതേയം വിധി നിർണ്ണയിക്കാൻ കാരണക്കാരാകുമോ എന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു വരുന്നു. അങ്ങനെ ആ രീതിയിലും തെരഞ്ഞെടുപ്പ് ചൂട് ശക്തമായി തന്നെ ചൂടുപിടിക്കുന്നു. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കൾ ഇവിടേക്ക് എത്തും. 25-ന് ഇടതുമുന്നണിയുടെ മണ്ഡലം കൺവെൻഷൻ തീരുമാനിച്ചിട്ടുണ്ട്. എം ബി ഗോവിന്ദൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എത്തും. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ ഇവിടെ വൈകാതെ പ്രചരണത്തിന് മുഴുവൻ സമയ പ്രചരണത്തിന് തന്നെ ഒരുപക്ഷെ വന്നേക്കാം. അത്തരത്തിൽ പാലക്കാട് ഈ കാലാവസ്ഥ എങ്ങനെയാണോ സാധാരണ കാലാവസ്ഥ, അതിനും അപ്പുറത്തേക്ക് ചൂടിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം മാറുകയാണ്. ആളുകളൊക്കെ തെരഞ്ഞെടുപ്പിന്റെ ആ ചൂടിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രഭാത നടത്തത്തിനൊപ്പം വോട്ട് പിടിക്കൽ ഒരു പ്രധാന രീതിയാണ് ഇന്നും. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയത്. 8 മണിയോടുകൂടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രചരണത്തിനിറങ്ങും. സരിൻ ഉച്ചയ്ക്ക് ശേഷമാണ് മണ്ഡല പ്രചരണം ആരംഭിക്കുന്നത്. ജനങ്ങളും ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പൂർണ്ണമായും മാറിക്കഴിഞ്ഞു. നിരവധി വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്ന ഈ വിഷയങ്ങൾ, എ ഡി എമ്മിന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ പ്രചരണത്തിൽ കൊണ്ടുവരാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. സരിൻ ക്ഷമിക്കുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടി നമ്മോട് സംസാരിക്കുമ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. കൂടുതൽ വിഷയങ്ങൾ വരും ദിവസങ്ങൾ പ്രചരണത്തിൽ വരും. ഇനിയുള്ള ഏതാണ്ട് 3 ആഴ്ചക്കാലം കൊണ്ടുപിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെയാണ്. വിഷയങ്ങൾ മാറി മാറി വരും. ആരോപണ പ്രത്യാരോപണങ്ങൾ വരും. ഡീലുകളുടെ പിന്നാമ്പുറ കഥകളും ഡീലുകളുടെ പരസ്യമായുള്ള ഡീലുകളും ഒക്കെ പുറത്തു വരും. അത്തരത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗം അങ്ങേയറ്റം ചൂടുപിടിക്കുകയാണ്. ആവേശത്തിലേക്ക് മാറുകയാണ്. അതാണ് അരുൺ, എന്തായാലും പാലക്കാടൻ രാഷ്ട്രീയം ഇവിടെ തീരുന്നില്ല. അരുൺ, ചില വിഷയങ്ങൾ കൂടി നമുക്കതിൽ സംസാരിക്കേണ്ടതുണ്ടെങ്കിലും ജി ശ്രീജിത്തിലേക്ക് കൂടി ഞാനൊന്ന് പോവുകയാണ്. ശ്രീജിത്ത്, ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ യു ഡി എഫിന്റെ ഇന്ന് ആരംഭിക്കുകയാണ്. സജീവമാകുന്നു, കളം സജീവമാകുന്നു എന്നുള്ളതാണ്. ഈ എന്തൊക്കെയാണ്, ഏതൊക്കെ സമയത്താണ് ഇവരുടെയൊക്കെ പരിപാടികൾ നിശ്ചയിച്ചിരിക്കുന്നത്? ഇപ്പോൾ ജി ശ്രീജിത്ത് എവിടെയാണുള്ളത്?
ഞാനിപ്പോൾ പാലക്കാട് കർണകയമ്മൻ ക്ഷേത്രത്തിന് സമീപത്താണുള്ളത്. അല്പസമയത്തിനുള്ളിൽ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രചരണ പരിപാടികൾ ഇന്നത്തത് ആരംഭിക്കുന്നത്. അശ്വതി, നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ യു ഡി എഫ് അതിന്റെ പ്രചരണത്തിന് ഔദ്യോഗികമായ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ. നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ നേതാക്കൾ പറയുന്ന പല പ്രധാനപ്പെട്ട വാദപ്രതിവാദങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയിലേക്ക്, അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം സെറ്റ് ചെയ്യുന്ന നിലയിലേക്ക് അത് അവതരിപ്പിക്കാറുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് ഇന്നത്തെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എന്ന് കരുതേണ്ടി വരും. വൈകുന്നേരം 4 മണിക്കാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുക. കെ സി വേണുഗോപാൽ, കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് ഇന്ന് ഇവിടെ എത്തുക. എന്തായാലും ബാക്കി എല്ലാ നേതാക്കളും, ഘടകകക്ഷി നേതാക്കളെല്ലാം ഉണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, കെ സുധാകരൻ കെ പി സി അധ്യക്ഷനുണ്ട്, അങ്ങനെ എല്ലാ നേതാക്കളും സംസ്ഥാനത്തിന്റെ യു ഡി എഫ് നേതൃത്വം ഒന്നാകെ പാലക്കാട്ടേക്ക് ഇന്ന് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. സ്ഥാനാർത്ഥി ഒരു വശത്തുകൂടി പ്രചരണ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. റോഡ് ഷോയോടുകൂടി നേരത്തെ ഇവിടെ എത്തിയപ്പോൾ മുതൽ തന്നെ അതിനപ്പുറത്തേക്ക് ഉള്ള പ്രചരണവുമായി അവരും രംഗത്തെത്തുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ ഇന്ന് മണ്ഡലത്തിൽ പ്രചരണം നടത്തുക. കണ്ണാടി പഞ്ചായത്തിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പല നേതാക്കളെയും സന്ദർശിക്കുന്നുണ്ട്. വിവിധ കവലകളിൽ അവിടെ സന്ദർശനം നടത്തി വോട്ട് തേടുന്നുണ്ട്. സി കൃഷ്ണകുമാറിനെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് ഇന്ന് അവരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മുതൽ അവരുടെ റോഡ് ഷോ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം എൽ ഡി എഫും അതിന് മുൻപ് യു ഡി എഫും ഒക്കെ നടത്തിയ ശക്തി പ്രകടനത്തിന് അപ്പുറത്തേക്ക് കവച്ചുവെക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ റോഡ് ഷോ അവരും ആസൂത്രണം ചെയ്യുകയാണ്. മോയൻ സ്കൂളിൽ നിന്നും ആരംഭിച്ച് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെ ആയിരിക്കും. 3 മണിക്കാണ് ആ റോഡ് ഷോ ആരംഭിക്കുക. അങ്ങനെ ഒന്നുകൂടി ചൂട് പിടിക്കുകയാണ് കളം. ഇപ്പോൾ 3 സ്ഥാനാർത്ഥികളും വന്നു കഴിഞ്ഞു, ഒന്നുകൂടി ചൂട് പിടിക്കുന്നു. ഇനി നേരത്തെ അരുണൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലെ രാഷ്ട്രീയം എന്ത് എന്നൊക്കെയുള്ളത് വളരെ സൂക്ഷ്മമായി ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രാഷ്ട്രീയ ചർച്ചകളിലേക്ക് മുന്നണികൾ കടക്കുകയാണ്. അശ്വതി, അതാണ് ജി ശ്രീതാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അവിടെ പ്രചരണം അതിന്റെ അങ്ങേയറ്റത്തേക്ക് ഉയരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. അരുൺ, രാഷ്ട്രീയം പറയുമ്പോൾ പി സരിന്റെ ഇന്നലത്തെ വാക്കുകൾ അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഷാഫി പറമ്പിലിന് അനുകൂലമായി വോട്ട് ചെയ്തു ഇടതുപക്ഷം ബി ജെ പിയെ തോൽപ്പിക്കാൻ എന്ന അദ്ദേഹത്തിന്റെ വാക്ക്, അത് ഏത് രീതിയിലാണ് അവിടെ പ്രചാരണ ആയുധമാക്കുന്നത്? ഏത് രീതിയിൽ പ്രതിരോധിക്കും അതിനെ ഇടതുപക്ഷം? തീർച്ചയായിട്ടും സരിൻ്റേത് നാവുപിഴയെന്നോ അല്ലെങ്കിൽ സരിൻ പറയാൻ ഉദ്ദേശിച്ച കാര്യമല്ല പുറത്തു വന്നതെന്നോ ഒക്കെ നമുക്ക് അങ്ങനെ പല വിധത്തിലുണ്ട്. പക്ഷേ ഏതായാലും കോൺഗ്രസ് നേതൃത്വം അതിൽ തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ഒരു വിഷയമായി എടുത്തു കാട്ടുന്നത്. കാരണം അങ്ങനെ കോൺഗ്രസ് മാത്രം ബി ജെ പിയും അങ്ങനെ ഡീലുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഇടത് സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിനുണ്ടാക്കുന്ന ഒരു തലവേദന ചെറുതല്ല. എങ്കിലും അത് മറികടക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വം. സരൻ തന്നെ അക്കാര്യം വിശദീകരിച്ചു, താൻ ഉദ്ദേശിച്ച അങ്ങനെയല്ല, ബി ജെ പി വോട്ടുകൾ അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനം ജയിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ നടപടിയുടെ ഭാഗമായി അത്ര നീക്കമുണ്ടായി എന്ന വിലയിരുത്തലൊക്കെ ചില സി പി എം കേന്ദ്രങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതും ഒരു പ്രധാന വിഷയമായി മാറുമെന്ന് ഉറപ്പാണ്. നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് സമയമാണ്, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പാണ്, ഓരോ വിഷയവും ഓരോ വാക്കും സ്ഥാനാർത്ഥികൾ പാർട്ടികളൊക്കെ സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട അവസരമാണ്. നമുക്ക് ഈ പലപ്പോഴും ചില നേതാക്കളുടെ നാവുപിഴ കൊണ്ട് തന്നെ ഒരു മണ്ഡലം തന്നെ നഷ്ടപ്പെട്ടു പോയ ചരിത്രങ്ങൾ പലതും കേരള രാഷ്ട്രീയത്തിൽ, സമീപകാല ചരിത്രങ്ങൾ പോലും അങ്ങനെയുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ഈ സ്ഥാനാർത്ഥിയുടെ തന്നെ ഒരു നാവുപിഴ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആ രീതിയിലുള്ള ഒരു പ്രസംഗം, ആ ഒരു നിലപാട് പറച്ചിൽ ഇങ്ങനെ ഒരു വിവാദമായി മാറുന്നത്. അതിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം. എന്നാൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറാകില്ല. ബി ജെ പിയും ആ വിഷയം ഏറ്റെടുക്കും, അത്തരം കാര്യങ്ങൾ വീണ്ടും ചർച്ച നടക്കും. ഏതായാലും എല്ലാ തലത്തിലും എല്ലാ തരത്തിലുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരികയാണ് പാലക്കാട്. പാലക്കാട് ഒരുപക്ഷെ ഇത്ര ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് കടന്നിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അതിശക്തമായ ത്രികോണ മത്സരമായിരുന്നു. ഇപ്പോൾ അതിനെ മറികടന്നുകൊണ്ടുള്ള ഒരു പോരാട്ടം. കാരണം ആ ത്രികോണ മത്സരം വരുമ്പോഴും സി പി എമ്മിനെ വലിയ പ്രതീക്ഷയൊന്നും ആ ഘട്ടത്തിലുണ്ടായിരുന്നില്ല. ഏതായാലും സരിന്റെ സ്ഥാനാർത്ഥിയിലൂടെ സി പി എം പ്രതീക്ഷിച്ച ഒരു കാര്യം അവർക്ക് നേടാനായി ഇവിടെ ഒരു ഓളം തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു ബി ജെ പി കോൺഗ്രസ് നേരിട്ടുള്ള ഡയറക്ട് ഫൈറ്റിലേക്ക് പോകാവുന്ന മത്സരം ഇപ്പോൾ 3 മുന്നണികളുടെയും ഇഞ്ചോടിഞ്ചു പോരാട്ടത്തിലേക്ക് തുടക്കത്തെങ്കിലും കാര്യങ്ങൾ മാറുന്നു. കാര്യങ്ങൾ മാറിമറിയാം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഇനിയുള്ള ദിവസങ്ങൾ ഉയർന്നു വരുന്ന ഓരോ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള പ്രചരണത്തെ സ്വാധീനിക്കാം, അജണ്ടയെ നിശ്ചയിക്കാം. അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളും കൂടി
മൂന്ന് മുന്നണികൾക്കും വളരെ പ്രധാനപ്പെട്ട തന്നെ മണ്ഡലം സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനത്തേക്ക് പോയത് നാണക്കേട് തിരിച്ചുകയറണം അവർക്ക് പാലക്കാട് ജില്ല അവരുടെ ഒരു വലിയ ശക്തികേന്ദ്രമാണ് പാലക്കാട് മണ്ഡലവും തങ്ങൾക്ക് ബാലികേറ മലയല്ല എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് സിപിഎം അതിനുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാകും കോൺഗ്രസിനാകട്ടെ ഇവിടെ ഒരു പരാജയം ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ് എന്ത് ഡിഗ്രിയുടെ പേര് പറഞ്ഞാലും ആര് ആർക്ക് വോട്ട് മറിച്ചു പറഞ്ഞാലും കോൺഗ്രസിനിവിടെ വിജയത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ കഴിയില്ല അതവരുടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള വലിയൊരു മൂലധനമായി ഈ വിജയം മാറുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു അതുകൊണ്ട് തന്നെ അവർ വലിയ എല്ലാ ആയുധങ്ങളും എടുത്തുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ് ഇറങ്ങുന്നത് ബി ജെ പിക്ക് ഇവിടെ ജയിച്ചില്ലെങ്കിൽ പിന്നെ എവിടെ എന്ന ചോദ്യം ഉയർന്നു വരും കാരണം പാലക്കാട് ആ രീതിയിൽ ബി ജെ പിക്ക് വളർച്ചയുള്ള ഒരു ജില്ലയാണ് പാലക്കാട് മണ്ഡലം പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ഏരിയകളൊക്കെ അവർക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ് കഴിഞ്ഞ തവണ വിജയിക്കുമെന്ന് തോന്നലിലെത്തിയ ശേഷം ഈശ്വരൻ പരാജയപ്പെട്ട മണ്ഡലമാണ് അതുകൊണ്ട് തന്നെ ബി ജെ പിക്കും ഇവിടെ ജയിച്ചേ പറ്റൂ തൃശ്ശൂരിൽ ഒരു ലോക്സഭാ സീറ്റ് തൃശ്ശൂരിലൂടെ ലോക്സഭയിലേക്ക് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറന്ന ശേഷം പാലക്കാട് ഒരു വഴി നിയമസഭയിലേക്കൂടി കയറാനായാൽ കടന്നു കയറാനായാൽ ബി ജെ പിക്ക് അത് വലിയ നേട്ടമായി മാറും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ അവരുടെ എല്ലാ പ്രതീക്ഷകളും മറികടക്കുന്ന പ്രകടനത്തിലേക്ക് പോകാനുള്ള ഊർജ്ജം അവർക്ക് ഇത് നൽകും അങ്ങനെ മൂന്ന് മുന്നണികൾക്കും വളരെ നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇനി ആഴ്ചകൾ മാത്രം ബാക്കി അജണ്ടകൾ ഓരോന്നായി നിശ്ചയിക്കപ്പെടുന്നു ഓരോന്നായി മാറി മാറി വരുന്നു ഇനിയുള്ള ദിവസങ്ങളിലും പുതിയ പുതിയ അജണ്ടകളിലേക്ക് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് രംഗം മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാവുന്നത്. അതാണ് പാലക്കാട് നിന്നുള്ള ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പ് വാർത്തകളാണ് വി വി അരുണും ജി ശ്രീജിത്തും നൽകിയത്. ഇന്ന് നമുക്ക്